അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നല്ലൊരു സ്റ്റാർട്ടർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ബോൺലെസ് ചിക്കൻ, ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ചെറിയ പീസാക്കി കട്ടാക്കിയത്, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ജിഞ്ചർ ഗാർലിക് ജ്യൂസ്, സോയാ സോസ്, ഉപ്പ്, മൈദ, കോൺഫ്ലവർ, വിനാഗിരി, സൺഫ്ലവർ ഓയിൽ, വെളുത്തുള്ളി, വറ്റൽമുളക്, മുട്ട, മയോണൈസ്, പഞ്ചസാര, ടൊമാറ്റോ സോസ്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്യാം. അതിനൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഏകദേശം 2 കപ്പ് ചിക്കൻ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് ജ്യൂസ്, 2 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഒറിഗാനോ ഇട്ട് കൊടുക്കാം, ഓപ്ഷണലാണ്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കാം. ചിക്കൻ മാഗ്നേറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള സ്വീറ്റ് ചില്ലി സോസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, 6 വറ്റൽമുളക്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 1 നുള്ളുപ്പ്, 3 ടീസ്പൂൺ വെള്ളം. ഇതുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ഗ്രൈൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 3 ടീസ്പൂൺ മയോണൈസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രൈൻഡ് ചെയ്ത മിക്സ് മയോണൈസിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1.5 കപ്പ് മയോണൈസ് ഉണ്ട്. ഇത് ഹോം മെയ്ഡ് മയോണൈസ് ആണ്. ഇനി നന്നായി മിക്സ് ആക്കി കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് മധുരം ഇല്ലെങ്കിൽ ടൊമാറ്റോ സോസിൻ്റെ അളവ് അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സ്വീറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻക്ക് ഒരു കോട്ട് കൊടുക്കാം. അതിനുവേണ്ടി മാഗ്നേറ്റ് ചെയ്ത ചിക്കനിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. എത്രയാണോ മൈദ എടുത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെ കോൺഫ്ലവർ എടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്ന് പൊരിച്ചെടുക്കാം. ചെറിയ പീസാക്കി കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കോട്ടിംഗ് കൂടി വരുമ്പോൾ അത്യാവശ്യം നല്ല സൈസ് ഉണ്ടാവും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. 2 ഭാഗവും ബ്രൗൺ കളർ ആയാൽ നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്കിത് ചൂടോട് കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ട് സ്വീറ്റ് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടോട് കൂടിയാണ് സെർവ് ചെയ്യേണ്ടത്, എന്നാലേ ഈ സോസ് നന്നായി പിടിക്കുള്ളൂ. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് സോസ് ഉണ്ടാക്കി വെച്ചിട്ട് ചിക്കൻ ചൂടോട് ചേർത്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വിഭവം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ നമുക്ക് സെർവ് ചെയ്യാം.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.